ിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അമിത ശേഖർ, തിരുവല്ല തിരുമൂലപുരം ബാലിയാമട ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ജലം വിതാനം പാലിക്കും എന്ന്. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു ട്യൂബിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന കളർ വെള്ളം, ഒരു പേനയുടെ ബോഡിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ബലൂൺ. ഇനി നമുക്ക് ഈ ട്യൂബിന്റെ ഇരുവശങ്ങളും ഒരുപോലെ പിടിച്ചു നോക്കാം. ജലം വിതാനം പാലിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ ട്യൂബിന്റെ ഇടതുവശം പൊക്കി കൊടുക്കാം. അപ്പോൾ എന്ത് സംഭവിക്കാൻ നോക്കാം. കണ്ടില്ലേ, അപ്പോഴും ജലം വിതാനം പാലിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ ട്യൂബിന്റെ വലതുവശം പൊക്കി കൊടുക്കാം. കണ്ടില്ലേ, അപ്പോഴും ജലം തുല്യമാണ്. ഇനി നമുക്ക് ഈ ബലൂൺ വിരിപ്പിച്ച് ഇതിൽ ഘടിപ്പിക്കാം. അതേസമയം നമ്മുടെ ഈ വിരൽ വെച്ച് മറുവശം അടയ്ക്കുക. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ നോക്കുക. കണ്ടില്ലേ, ജലം മറുവശത്തേക്ക് തന്നെ മാറിയിരിക്കുന്നു. ഇനി നമുക്ക് ഈ ബലൂൺ ഇതിൽ നിന്നും ഊരി മാറ്റാം. കണ്ടില്ലേ, ജലം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഇതിൽ നിന്നും ഇതിന്റെ കാരണം എന്താണ്? ഇതിന്റെ രണ്ടു വശങ്ങളിലും അന്തരീക്ഷ വായു തുല്യമാണ്. അതുകൊണ്ട് ജലം വിതാനം പാലിക്കുന്നു. ബലൂൺ വിരിപ്പിച്ച് നമ്മൾ ഇതിൽ ഘടിപ്പിക്കുമ്പോൾ ബലൂണിനുള്ളിലെ വായുമർദ്ദം കൂടുതലാണ്. അപ്പോൾ ജലം മറുവശത്തേക്ക് തെന്നി മാറുന്നു. ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? ജലം വിതാനം പാലിക്കണമെങ്കിൽ വായുമർദ്ദം ആവശ്യമാണ്. നന്ദി.